ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ നോർത്ത് ഇന്ത്യയിൽ ചൂട് കാലത്ത് പൊതുവെ റോഡ് സൈഡിൽ കാണുന്ന ഒന്നാണ് കോൺ എന്ന് പറഞ്ഞാൽ നമ്മളിവിടത്തുകാർ ബുട്ട, പിന്നെ മക്ക അങ്ങനെയൊക്കെ പറയും. ഈ ശരിക്കും മലയാളത്തിൽ പറഞ്ഞാൽ നമ്മളെ ചോളം. ഇത് ഞാൻ ഓഫീസ് കഴിഞ്ഞ് പോകുമ്പം കണ്ടു. അപ്പോൾ റോഡ് സൈഡിൽ വണ്ടി നിർത്തി. അപ്പം ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ പച്ചക്ക് പൊളിച്ച് നമ്മളെ എന്താ പറയുക കനലിൽ വെച്ച് ചുട്ടിട്ട് അതിൻ്റെ മേലെ ചെറുനാരങ്ങയും ഉപ്പും ഒക്കെ തേച്ചിട്ടാണ് തരുന്നത്. പണ്ട് ഇത് ഒത്തിരി കഴിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇത് പെട്ടെന്ന് കണ്ടപ്പം പഴയ നോസ്റ്റാൾജിയൊക്കെ പുറത്ത് വന്നു. അപ്പോൾ ഒന്ന് കഴിച്ചു. ഇവിടെ ഇപ്പം ചെറുങ്ങനെ മഴയൊക്കെ പെയ്യുന്ന സമയമാണ്. അപ്പം നല്ല വൈബാണ് ഇത്. വൈകിട്ട് ഇതൊക്കെ കഴിച്ചിട്ട് പോകുമ്പോൾ പിന്നെ നല്ല വിറ്റാമിനുള്ള സാധനമാണ്. പെട്ടെന്ന് വിശപ്പ് മാറും. പിന്നെ ഇവിടെ ഇതിന് വില എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതിന് 10 രൂപ, കുറച്ച് വലുതാണെങ്കിൽ 20 രൂപ മേടിക്കും. അത് ഉപ്പൊക്കെ തേച്ച് അതിൻ്റെ തന്നെ ഇലയിൽ വെച്ച് നമുക്ക് തരും. അപ്പം ഇതേപോലത്തെ നല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്.